കപ്പ വെച്ചിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഇതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചൂടായി വരുമ്പോഴേക്ക് ഞാനിവിടെ 2 സവാള, കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സവാളയാണ് കട്ട് ചെയ്തെടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കഴുകിയെടുത്തത് അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വെച്ചാൽ നമ്മുടെ ഉള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് അതിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഇതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് കൂടുതൽ ചേർക്കണില്ല, 1 ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു വെളുത്തുള്ളിയുടെ ഒരു ഇതില്ലേ, ഒരു ഉണ്ട, ആ ഒരു ഉണ്ട മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് വെളുത്തുള്ളി. അത് വലിയ ഒരു ഉണ്ടയല്ല, അത്യാവശ്യം വലിയ ഒരു മീഡിയം സൈസിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3 കഷ്ണം ഇഞ്ചി, അത്യാവശ്യം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇതൊക്കെ നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് ചതക്കാൻ വേണ്ടി ഇടുമ്പോൾ വലിയ പീസാവുമ്പോൾ ചില മിക്സിയിൽ ചതഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഈ ഇഞ്ചിയൊക്കെ ചെറിയ പീസായിട്ട് ഒന്ന് കത്തി കൊണ്ട് ഒന്ന് ചെറിയ പീസാക്കിയിട്ട് ഇട്ടുകൊടുത്താൽ പെട്ടെന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഞാനിവിടെ ഒന്നും ചെയ്യണില്ല, ഇങ്ങനെ ചെയ്താൽ തന്നെ റെഡിയാവും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യണത്. അപ്പം നമുക്ക് ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉള്ളി വഴന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഈ ഉള്ളിയിലിട്ടൊന്ന് വഴറ്റാം കുറച്ച് സമയം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കുന്നുള്ളൂ. നമ്മൾ കപ്പ വേവിച്ചപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്തതാണ്. അപ്പം അതിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതിൽ ഞാൻ കുറേശ്ശെ ചേർക്കുന്നുള്ളൂ. 1/2 ടീസ്പൂൺ മല്ലി, 1/4 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇനി ഞാനിവിടെ ഇതിലേക്ക് കപ്പ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഇതിലേക്ക് നമ്മൾ പൊട്ടറ്റോ ചേർക്കണില്ല. കപ്പ ചേർക്കണ കാരണം പൊട്ടറ്റോ ചേർക്കണില്ല. ഏകദേശം രണ്ടും ഒരു സെയിം ആണല്ലോ. അപ്പം ഇത് പൊട്ടറ്റോ ഒഴിവാക്കണേ. അപ്പൊ ഇതൊന്ന് വേവിച്ചിട്ട് ഞാൻ ഉടച്ചെടുത്തതാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് ഈ കപ്പയെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ഞാനിവിടെ 1/4 കിലോന് കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഇതിലേറെ കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കപ്പയുടെ അളവ് കൂട്ടുക. അതുപോലെ തന്നെ ഉള്ളി, എല്ലാ സാധനത്തിൻ്റെയും അളവ് കൂട്ടിയിട്ട് ഉണ്ടാക്കുക. ഇത് നല്ലോണം ഇതിൽ മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലയും കപ്പയും കൂടെ നല്ലോണം മിക്സ് ചെയ്യുക. ഇത് നല്ലതുപോലെ ചെറിയ പീസുകൾ ഉണ്ടാവും. കപ്പ ഇങ്ങനെ വലിയ പീസായിട്ട് കിടക്കണം. അതൊക്കെ നല്ലോണം ഉടച്ചെടുക്കുക. പിന്നെ കപ്പ വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം വെച്ച് വേവിക്കാതെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് അളന്ന് വെക്കുക വെള്ളം. അങ്ങനെ വെച്ചാൽ നമുക്ക് നല്ലതിൽ വെന്ത് കിട്ടുകയും ചെയ്യും. എന്നിട്ടത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം ചൂടാറിയിട്ട് കട്ട്ലറ്റിന്റെ ഷേപ്പിലാക്കി എടുക്കാം. ഇവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല നല്ലോണം ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് കട്ട്ലറ്റിന്റെ ഷേപ്പിലാക്കി എടുക്കാം. ഞാനിവിടെ എല്ലാം ആ കട്ട്ലറ്റിന്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു കുപ്പിയുടെ ടോപ്പ് എടുത്തിട്ടാണ് ഇതിന്റെ ഷേപ്പ് അതിൽ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് എടുത്തത്. അപ്പൊ എല്ലാ കട്ട്ലറ്റും ഒരേ ഷേപ്പാവും. ചിലത് വലിപ്പം കൂടി വലിപ്പം കുറേ അങ്ങനെ ഒരു ഇത് വരില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുട്ടയിൽ മുക്കിയിട്ടാണ് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു മുട്ട കുറച്ച് ഈ എഗ്ഗ് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഈ എഗ് വൈറ്റും എഗ് യോക്കും വേറെ വേറെ നിൽക്കണ കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്തത്. നമുക്കിതിൽ നിന്ന് ഒരു കട്ട്ലറ്റ് എടുത്തിട്ട് ഈ മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കാം. മുട്ടയിൽ മുക്കിയ കൈ കൊണ്ട് തന്നെ ഈ ഇങ്ങനെ ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യുമ്പോൾ അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ വേറെ കൈ കൊണ്ട് ചെയ്യുക. ഒരു കൈ കൊണ്ട് മുട്ടയിൽ മുക്കുക, ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബ്രെഡ് ക്രംസിൽ മുക്കാനും മാറ്റി വെക്കുക. മുഴുവൻ കട്ട്ലറ്റ് ഞാനിവിടെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ ചൂടാക്കി എടുക്കാം. ഓയിൽ നല്ലോണം ചൂടായി കിടക്കുകയാണ്. ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഓയിൽ ചൂടാക്കിയത്. ഇനി നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. തീ കുറച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഈ നല്ല തീയിലിട്ടിട്ട് പൊരിച്ചെടുക്കുമ്പോൾ ആദ്യം അതിന്റെ കട്ട്ലറ്റിന്റെ പുറത്തൊക്കെ പെട്ടെന്ന് കരിഞ്ഞിട്ട് ബ്രെഡ് ക്രംസ് ഒക്കെ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഓരോ കട്ട്ലറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് പതുക്കൊന്ന് എല്ലാത്തിൻ്റെയും മേലൊന്ന് കട്ട്ലറ്റ് എല്ലാത്തിൻ്റെ മേലേക്കൊന്ന് വെറുതെ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുക്കാം. ഇത് ഭാഗമായിട്ടുണ്ട്. നമ്മളെ കട്ട്ലറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. ഈ കട്ട്ലറ്റ് അതുപോലെ തന്നെ ചിക്കൻ റോള് അങ്ങനത്തെ ഒക്കെ പൊരിച്ചെടുക്കുമ്പോൾ നല്ല കൂടുതൽ എണ്ണയിലിട്ട് മുക്കി പൊരിക്കണത്, ഡീപ് ഫ്രൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കുറച്ച് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ എണ്ണ നല്ലോണം കുടിക്കും. അപ്പോൾ
ഇങ്ങനെ കുറച്ചധികം എണ്ണയിലിട്ടിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ നല്ല രീതിയിൽ എണ്ണ പിടിക്കാതെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് കട്ട്ലറ്റ് കുക്കായെന്ന് വിചാരിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കരുത്. അപ്പോൾ എണ്ണ നല്ലോണം കുടിക്കും. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ അത് എണ്ണയിൽ നിന്ന് മാറ്റാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കപ്പ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കട്ട്ലറ്റാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.